ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഭക്തി എന്താണ് യഥാർത്ഥ ഭക്തി, ആർക്കാണ് യഥാർത്ഥ ഭക്തി എന്ന് മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. എല്ലാ ആൾക്കാർക്കും അറിയാം ഭക്തി എന്താണെന്ന്. പക്ഷെ ആരും അത് പ്രായോഗികമായിട്ട് ആരും കൊണ്ടുവരാറില്ല. ഒന്ന് ശ്രദ്ധിച്ചു നോക്കണേ. ഈ ഭക്തി എന്ന് പറയുന്നത് ഭഗവാനോടുള്ള ഭക്തിയാണെങ്കിൽ ഭഗവാനിലാണ് അർപ്പിക്കുന്നത്. അതുപോലെ രാജഭക്തിയാണെങ്കിൽ രാജ്യത്തിന് വേണ്ടിയാണ് അർപ്പിക്കുന്നത്. ഒരു രാജാവിനോടുള്ള ഭക്തിയാണെങ്കിൽ രാജാവിന് വേണ്ടി നമ്മുടെ ജീവനും എല്ലാം അർപ്പിക്കുകയാണ്. ഈ അർപ്പണത്തിനെയാണ് ഭക്തി എന്ന് പറയുന്നത്. ഒന്നും പ്രതീക്ഷിക്കുന്നതല്ല, കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങളും അല്ല ഭക്തി. ഈ ഭക്തിയിലൂടെ നമുക്ക് എല്ലാം നേടാൻ കഴിയും എന്നത് വേറൊരു സത്യം. പക്ഷെ നമ്മളെ തന്നെ അങ്ങ് അർപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും അവിടെ നിന്ന് കിട്ടുന്നത് എല്ലാം വൻ ഭാഗ്യങ്ങളായിരിക്കും. ആ വൻ ഭാഗ്യങ്ങൾ കിട്ടാൻ വേണ്ടി അല്ല നമ്മൾ അർപ്പിക്കുന്നത്. നമ്മൾ സ്വയം ഇതിനു വേണ്ടി അർപ്പണ മനോഭാവത്തോടു കൂടി ചെയ്യുന്ന കാര്യം അവിടെ അത് സ്വീകരിക്കപ്പെടുന്നു. അവിടെ സ്വീകരിക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ ഒരുപാട് ഭാഗ്യം കിട്ടുന്നത്. നമ്മൾ ഈ ഭാഗ്യം എന്ന് പറയുന്നത് എന്താണ്? സന്തോഷത്തോടുള്ളൊരു ജീവിതം, അതൊരു സത്യം. പക്ഷെ അതിനപ്പുറം ഒന്നുണ്ട്. ഈ അർപ്പണം എന്ന് പറയുമ്പം നമ്മുടെ ജീവനെ തന്നെയാണ് കൊടുക്കുന്നത്. രാജ്യത്തിന് വേണ്ടി കൊടുക്കുമ്പോഴത്തേക്ക് അത് രാജ്യത്തിലാണ് അർപ്പിക്കുന്നത്. രാജ്യത്തിന് വേണ്ടി നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ ജീവന്. ഒരു രാജാവിനാണ് നമ്മളത് കൊടുക്കുന്നതെങ്കിൽ രാജാവിൽ അർപ്പിക്കുന്നത് നമ്മുടെ ജീവന്. ഈ അർപ്പണം എന്ന് പറയുന്നത് നമ്മളുടെ ജീവനെ തന്നെ, നമ്മളെ തന്നെ ആ ഗുരുവിനായാലും രാജാവിനായാലും ഭഗവാനായാലും ആർക്കായാലും നമ്മളെ തന്നെ നമ്മൾ അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവനും ശരീരവും എല്ലാം കൊടുക്കുക എന്നുള്ള അർത്ഥമാണ്. ഇതിനെയാണ് യഥാർത്ഥത്തിൽ ഭക്തി എന്ന് പറയുന്നത്. എല്ലാവർക്കും അതിന് സാധിക്കും. ഭഗവാനിൽ നമ്മളെ തന്നെ അർപ്പിച്ചാൽ അത് 100% ഭക്തിയായി മാറും. ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല, ഒന്നും കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടും അല്ല. നമ്മൾ അറിയാതെ ആയാലും അറിഞ്ഞായാലും ഭഗവാനിൽ അർപ്പിക്കുക. നമുക്ക് എല്ലാ ഭാഗ്യവും കിട്ടും. എല്ലാ ഭാഗ്യവും കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാം തന്നെ നമ്മളിൽ വന്നു ചേരുകയും ചെയ്യും. ഇതാണ് യഥാർത്ഥത്തിൽ ഭക്തി. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.